അടുത്തതായി US Weekly Roundup powered by PSG Group of Companies-ൽ അമേരിക്കൻ കാഴ്ചകൾ. അമേരിക്കൻ കാഴ്ചകളിലേക്ക് സ്വാഗതം. സിൽവർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം, ഐസ് എക്സ്പീരിയൻസും ഹൂവർ ഡാമും അടങ്ങുന്ന കുറച്ച് മനോഹരമായ ആകർഷണങ്ങളാണ് ഈ ആഴ്ചത്തെ അമേരിക്കൻ കാഴ്ചകൾ. വെൽക്കം ടു നെവാഡ. നെവാഡയിലൂടെ യാത്ര ചെയ്യാം, ജിനോ ആൻഡ് ജിലു പകർത്തിയ ദൃശ്യങ്ങളിലൂടെ. അമേരിക്കൻ സംസ്ഥാനങ്ങളായ നെവാഡയ്ക്കും അരിസോണയ്ക്കും ഇടയിലുള്ള അതിർത്തിയിലുള്ള കൊളറാഡോ നദിയിലെ ബ്ലാക്ക് കാനിയനിലുള്ള കോൺക്രീറ്റ് ആർച്ച് ഗ്രാവിറ്റി അണക്കെട്ടാണ് ഹൂവർ ഡാം. 1931-നും 1936-നും ഇടയിൽ മഹാമാന്യത്തിന്റെ കാലത്ത് നിർമ്മിച്ച ഇത് 1935 സെപ്റ്റംബർ 30-ന് പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് ആണ് സമർപ്പിച്ചത്. നമ്മളിപ്പോൾ വിസിറ്റിംഗ് സെൻറ്ററിലോട്ട് പോവുകയാണ്. ഹൂവർ താഴോട്ടാണ്, ഡാമിൻ്റെ താഴെയാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. സോ ഉള്ളോട്ട് കയറുന്ന സമയത്ത് നമ്മൾ സെക്യൂരിറ്റി ചെക്കപ്പ് ഉണ്ട്. നമ്മുടെ എയർപോർട്ടിലെ പോലെ തന്നെ സെക്യൂരിറ്റി ചെക്കപ്പ് ഉണ്ട്. ഇതെല്ലാം ഊരി, പിന്നെ ബെൽറ്റ് എല്ലാം ഊരി ഇതെല്ലാം ചെയ്യണം. അപ്പം അത് എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. സോ ചെക്കപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. എൻട്രൻസിൽ നിന്നും സെക്യൂരിറ്റി ചെക്ക് ചെയ്തതിനു ശേഷം ടിക്കറ്റുകൾ വാങ്ങിക്കാം. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ടൂർസ് ഇവിടെ അവൈലബിൾ ആണ്. സന്ദർശക കേന്ദ്രത്തിലേക്കും പവർ പ്ലാന്റിലേക്കും പ്രവേശനം ഉൾപ്പെടുന്ന ഒരു പവർ പ്ലാന്റ് ടൂറും ഇവിടെ ലഭ്യമാണ്. ടൂറിന് ഏകദേശം $15 ആണ് ടിക്കറ്റ് പ്രൈസ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഏറ്റവും ഉയരം കൂടിയ കോൺക്രീറ്റ് ആർച്ച് ഡാമാണ് ഹൂവർ ഡാം. ഹൂവർ ഡാം നെവാഡ, അരിസോണ, കാലിഫോർണിയ എന്നിവിടങ്ങളിൽ ഓരോ വർഷവും ശരാശരി 4 ബില്യൺ കിലോവാട്ട് പെർ അവർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. 1.3 ദശലക്ഷം ആളുകൾക്ക് സേവനം ചെയ്യാൻ ഇത് മതിയാകും. 1939 മുതൽ 1949 വരെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജലവൈദ്യുത ഇൻസ്റ്റലേഷൻ ആയിരുന്നു ഹൂവർ പവർ പ്ലാന്റ്. ഇന്ന് ഇത് ഇപ്പോഴും രാജ്യത്തെ ഏറ്റവും വലിയ ഒന്നായിട്ടാണ് കരുതപ്പെടുന്നത്. ഓർമ്മയിൽ സൂക്ഷിക്കുവാൻ നിരവധി കാഴ്ചകളും മറ്റൊരു ഡെസ്റ്റിനേഷൻ വിശേഷവുമായി വീണ്ടും കാണാം അടുത്ത ആഴ്ച. Until then, this is Asha signing off. Face Law Firm, Chicago. Trusted name for work injuries and personal injury cases, wrongful death cases and much more. Ensuring aggressive financial results. Attorney Stephen Face. Serious lawyer for serious cases. We want a long-term relationship with you. Call us 312-855-0511. Face Law Firm Limited. www.crefacelaw.com.
We listen and prepare tax with your needs in mind. Jebu, Mathew and Associates, professional accounting and income tax service in Chicago. With over 35 years of experience, our objective is to provide the clients intelligent, accurate, and cost-effective solutions to their individual and corporate tax filings in USA and India. Free online e-filings and accurate tax liability analysis. Call 773-792-2117 or visit www.jebu.com. Citywide Mortgage of America Corp. Mortgage experts serving Illinois, Florida, and California. Committed to provide high-quality home loans, lowest mortgage rates in the market. Specialized services for first-time home buyers. Conventional, FHA, VA loans, and jumbo loans. Refinance and cash-out refinance. Home loan experts dedicated to making sure your home purchase or refinance experience is top-notch. We deliver what we promise. Visit www.citywidema.com.